നമ്മളിന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നതിന്റെ ആവശ്യകതയും കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ടോമച്ചൻ ഇന്ന് അരമനയിൽ നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ട് നിരാഹാരം ഇരിക്കുകയാണ്. ഇന്ന് നിരാഹാരത്തിന്റെ നാലാമത്തെ ദിവസത്തിലേക്ക് അച്ഛൻ കടന്നു. ഇതുവരെ പിതാക്കന്മാരുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള ഒരു പരിഗണന പോലും നമ്മുടെ അച്ഛന് ലഭിക്കുന്നില്ല. ഇതിനെല്ലാം പ്രതിഷേധം അറിയിച്ചുകൊണ്ടും അച്ഛനോടുള്ള നമ്മുടെ സപ്പോർട്ട് അച്ഛൻ അറിയിച്ചുകൊണ്ടും നമ്മൾ ഇന്നിവിടെ ഒരു പ്രാർത്ഥനാ റാലിയാണ് നടത്തുന്നത്. ആരെയും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യം വിളിയോ ഒന്നും തന്നെ നമ്മുടെ റാലിയിൽ ഉണ്ടായിരിക്കില്ല. പക്ഷെ നമ്മുടെ പ്രതിഷേധം നമ്മുടെ അതിരൂപതയെ അറിയിക്കുന്നു. ഈ ഒരു യോഗത്തിലേക്ക് കടന്നു വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിനായിട്ട് കൈക്കാരൻ സ്റ്റീഫൻ ജെന്റെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു. ഇന്നത്തെ ഈ ദിനത്തിന്റെ പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ നമ്മുടെ യോഗത്തിൽ മുഖ്യാതിഥിയായിട്ട് എത്തിയിരുന്നത് പുരട്ടി അസിസ്റ്റന്റ് വികാരി ഫാദർ ക്രിസ്റ്റി അവർക്കാണ്. അവരുടെ സാന്നിധ്യത്തിൽ ക്രിസ്ത്യൻസിന്റെ യോഗത്തിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗത്തിലേക്ക് സംബന്ധിക്കുവാൻ സന്മനസ് കാണിച്ച മുഴുവൻ നമ്മുടെ ഇടവചനങ്ങളെയും ഈ യോഗത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ റാലി ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആമുഖ പ്രസംഗത്തിനായിട്ട് ജോയി മാഷെ ക്ഷണിച്ചോളൂ. സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നതിന്റെ ആവശ്യകത ദീപക് മാഷ് വിശദീകരിച്ചു. നമ്മുടെ അച്ഛൻ എന്തിനു വേണ്ടിയാണ് ഈ ഉപവാസം അനുഷ്ഠിക്കുന്നതെന്ന് നമ്മൾ അറിയണം. അച്ഛന്റെ വേദന നമ്മൾ ഉൾക്കൊള്ളണം. കാരണം അച്ഛൻ ആർക്കും എതിരെ അല്ല സമരം ചെയ്യുന്നത്. നമ്മുടെ പിതാക്കന്മാരെടുത്ത ഒരു തീരുമാനം അത് നമ്മുടെ സഭയെ ബാധിക്കും, സഭയ്ക്ക് ദോഷമുണ്ടാക്കും എന്ന് ഉറപ്പുള്ളത് കൊണ്ടും ആ ഒരു ബോധ്യത്തിൽ അച്ഛന് ദൈവത്തിലും നമ്മിലും വിശ്വാസമുള്ളതിലുമാണ് ഉള്ളതുകൊണ്ടും കൂടിയാണ് അച്ഛൻ ഇന്ന് ഈ സമരത്തിന് ഇറങ്ങിയത്. അതായത്, സാധാരണ നമുക്കറിയാം ഒരാൾ നിരാഹാരം കിടന്നാൽ ഗവൺമെന്റ് അതിനെതിരെ നടപടിയെടുക്കും, അയാളുടെ ജീവൻ രക്ഷിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കും. പക്ഷേ ഇത്രയും ദിവസം, 6 ദിവസം നമ്മുടെ രണ്ടച്ഛന്മാരും 2 അൽമായരും സമരത്തിലായിരുന്നു. ഇതുവരെ അവർ ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്നിട്ടും നമ്മുടെ അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള അനുകൂലമായ ഒരു തീരുമാനമാവട്ടെ, അച്ഛനെ സന്ദർശിക്കാനുള്ള ഒരു സന്മനസ്സാവട്ടെ, ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അധികാരികളിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനമോ അനുകൂലമായ ഒരു പ്രതികരണമോ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നമ്മുടെ വികാരി അച്ഛന്റെ ജീവൻ നമുക്ക് വിലപ്പെട്ടതാണ്. കാരണം സ്വന്തം വീടും കുടുംബവും ഉപേക്ഷിച്ച്, തൻ്റെ നല്ല പ്രായവും നല്ല ജീവിതവും ഉപേക്ഷിച്ച് അച്ഛൻ ഇറങ്ങിത്തിരിച്ചത് നമുക്ക് വേണ്ടിയാണ്. ആ അച്ഛൻ എന്തെങ്കിലും പറ്റിയാൽ നമുക്ക് വേദനിക്കണ്ടേ? നമ്മുടെ മനസ്സിൽ അത് തൊടണ്ടേ? ആ ഒരു വികാരം നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അത് അച്ഛനെ ബോധ്യപ്പെടുത്താൻ, എന്ത് സംഭവിച്ചാലും അച്ഛാ അച്ഛൻ്റെ ഒപ്പം ഞങ്ങളുണ്ട് എന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചവരാണ് നിങ്ങളെല്ലാവരും. ബാക്കി പലരും വീട്ടിലിരിപ്പുണ്ട്. പലരും ഇന്ന് വരാതിരുന്നത് അവർക്ക് സൗകര്യക്കുറവ് കൊണ്ടല്ല, പേടിച്ചിട്ടാണ്. എന്തിനാണ് നാം പേടിക്കുന്നത്? ആരെയാണ് നാം ഭയപ്പെടുന്നത്? അധികാരികളെയാണോ നാം ഭയപ്പെടുന്നത്? നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നാം ഭയപ്പെടണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ യാതൊരുവിധ തെറ്റുമില്ല. നമ്മുടെ അഭിപ്രായങ്ങളിൽ ഉറപ്പുണ്ടാകണം. അതുകൊണ്ടാണ് ഒരു ചെറിയ ഇൻട്രഡക്ഷൻ തരാമെന്ന് വിചാരിച്ചത്. ഐക്യമുണ്ടാകുന്നത് ഐക്യരൂപ്യം കൊണ്ടല്ല. ലോകത്ത് ഒരു സ്ഥലത്തും യൂണിഫോമിറ്റി കൊണ്ട് യൂണിറ്റി ഉണ്ടായിട്ടില്ല. കത്തോലിക്ക സഭയിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ മാർപ്പാപ്പയും നമ്മളും ചെല്ലുന്ന കുർബാന ഒരുപോലെ ആയേനെ. എന്തുകൊണ്ടാണ് സഭയിൽ വിവിധ ഭാഗങ്ങളിൽ വിവിധ തരത്തിലുള്ള കുർബാനകൾ ഉള്ളത്? സഭ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു, എല്ലാം ഒരുപോലെ ആക്കണമെന്ന് സഭ ആഗ്രഹിക്കുന്നില്ല. ഓരോ സ്ഥലത്തും ഓരോ രീതിയില്, ഓരോ പ്രാദേശിക രീതിയില്, ഓരോ സംസ്കാരത്തില് അവിടെയാണ് സഭ വളരേണ്ടത്. അതുകൊണ്ടാണ് സഭ യൂണിഫോമിറ്റിയെ കുറിച്ച് പറയാത്തത്, സഭ യൂണിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. സഭ യൂണിറ്റി പറയുന്നത് വിശ്വാസത്തെയും സന്മാർഗത്തെയും സംബന്ധിച്ച കാര്യങ്ങളിലാണ്. അതിൽ സഭയ്ക്ക് നീക്കുപോക്കില്ല, എല്ലാവരും അത് അംഗീകരിക്കണം, അനുസരിക്കണം. എന്നാൽ കുർബാന ക്രമം വിശ്വാസത്തെയോ സന്മാർഗത്തെയോ സംബന്ധിച്ച വിഷയമല്ല, അത് നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച കാര്യമാണ്. അത് ഓരോ സഭയിലും
സാംസ്കാരികമായി പ്രാദേശികമായി അതിന് പ്രത്യേകതകളുണ്ട്. നിങ്ങൾക്കറിയാം എല്ലാ സ്ഥലത്തും ലത്തീൻ രീതിയിൽ കുർബാന ഒരുപോലെയാണോ? അല്ല. ലോകത്ത് ഒരു സ്ഥലത്തും ലത്തീൻ രീതിയിൽ കുർബാന ഒരുപോലെയല്ല. നിങ്ങൾ ഇവിടെ കുർബാന കണ്ടവർ തമിഴ്നാട്ടിലെ നിങ്ങൾ വേളാങ്കണ്ണിപ്പള്ളിയിൽ കുർബാനയ്ക്ക് പോയിട്ടില്ലേ? അവിടെ പല പ്രാദേശികമായ രീതികളും കുർബാനയിലുണ്ട്. അപ്പൊ ഒരു സ്ഥലത്തും ഒരുപോലെയല്ല ദീപബലി അർപ്പിക്കാറ്. അപ്പൊ നമ്മുടെ സഭ ഇത് പ്രത്യേകത എന്താന്ന് വെച്ചാൽ സീറോ മലബാർ സഭ. ഇപ്പൊ സീറോ മലബാർ സഭ എന്നല്ല ഇതിന്റെ പേര്. ഈ സഭയുടെ പേര് എറണാകുളം അങ്കമാലി മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച് എന്നാണ്. അതായത് അങ്കമാലി എറണാകുളം മേജർ അതിരൂപതയാണിത്. അപ്പൊ ഈ സഭയ്ക്ക് മാത്രം ഇതൊരു എന്താ പറയുക, ഒരു സഭയാണ്, ഇതൊരു റീത്തല്ല. സഭ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ്. സഭ സാർവത്രികമാണ്, സഭ കാതോലികമാണ്, സകലത്തിനെയും ഉൾക്കൊള്ളുന്നതാണ്. അപ്പൊ സഭയ്ക്ക് നമ്മുടെ പ്രാദേശികമായ ഈ പ്രത്യേകതയെയും ജനാഭിമുഖ കുർബാനയെയും ഉൾക്കൊള്ളാൻ പറ്റണം. എന്തുകൊണ്ട് നമ്മുടെ സഭാപിതാക്കന്മാർക്ക് അത് പറ്റില്ല? അത് ചില പിടിവാശികളുടെ പുറത്ത് മാത്രമാണ്. അപ്പോ അത് അധികാരികൾ മാറ്റുന്നില്ലെങ്കിൽ മാറ്റണ്ട, ചെല്ലുന്നവർ ചെല്ലിക്കോട്ടെ. എല്ലാവരും നമ്മുടെ പോലെ കുർബാന ചെല്ലണമെന്ന് ഒരു വാശിയും നമുക്കില്ല. പക്ഷേ ഇത്രയും നാൾ നമ്മൾ അനുഭവിച്ച നന്മകൾ നിഷേധിക്കുവാൻ നമ്മൾ സമ്മതിക്കില്ല. അതിനു വേണ്ടിയാണ്, ആ ബോധ്യത്തിലാണ് നമ്മുടെ വികാരച്ഛൻ സമരം ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആരെയും പേടിക്കണ്ട, നമ്മൾ സത്യത്തിന് വേണ്ടിയാണ് സമരം ചെയ്യുന്നത്. ഇനി ഇതുപോലെ ഒരു അച്ഛൻ സമരം ചെയ്തത് മോശമാണെന്ന് ചിന്തിക്കുന്ന ചിലരെങ്കിലും കാണും. നിങ്ങളൊന്ന് ചരിത്രം പരിശോധിക്കേ, 150 കൊല്ലം മുമ്പ് ഇന്നത്തെ സീറോ മലബാർ സഭ എങ്ങനെ ഉണ്ടായി? ഇതുപോലെ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് വാശി പിടിച്ച ലത്തീൻകാര് കേരളത്തിലും അത് നടപ്പിലാക്കാൻ ശ്രമിച്ചു. ഉദയംപേരൂർ സൂനാദോസ് വഴി ഇവിടെയുള്ള എല്ലാവരെയും ലത്തീൻവൽക്കരണത്തിലേക്ക് നയിച്ചു. ഫലം എന്തായിരുന്നു? കൂനംകുരിശ് സത്യവും സഭയുടെ പിളർപ്പുമായിരുന്നു. അതിനുശേഷം 100-150 കൊല്ലം മുമ്പ് നമ്മുടെ അച്ഛന്മാര് നിരന്തരമായ റോമിലേക്ക് കത്തെഴുതുകയും സമരം ചെയ്യുകയും വാശി പിടിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് സീറോ മലബാർ സഭ. ഏത ദേശീയ മെത്രാന്മാരോടുകൂടി ഈ സഭ ഇന്നുണ്ടായത് ഇതുപോലെയുള്ള അച്ഛന്മാരുടെ വാശി കൊണ്ടും നിർബന്ധം കൊണ്ടും സമരം കൊണ്ടുമാണ്. അതിന്റെ പേരിൽ കുർബാനക്കുപ്പായം ഉടുപ്പ് ഊരി വാങ്ങി അച്ഛന്മാരെ സഭയിൽ നിന്ന് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അവരിൽ ഒരാളാണ് ഇന്ന് നമ്മൾ അൾത്താരയെ വളകുന്ന ചാവറയച്ചൻ. നിങ്ങൾ ചരിത്രം പരിശോധിക്കേ, നമ്മുടെ ആദ്യത്തെ മെത്രാനായിരുന്ന പഴയപറമ്പിൽ ലൂയിസ് അച്ഛനെ ഈശോ കർമ്മലിത്ത സഭയിൽ നിന്ന് പുറത്താക്കി. ഇവരൊക്കെ തിരിച്ച് സഭയിലേക്ക് എടുത്തു. അവരൊക്കെ വിശുദ്ധരായി, മെത്രാന്മാരായി, വികാരി ജനറാൾമാരായി. അപ്പൊ അതുകൊണ്ട് നമ്മുടെ അച്ഛന്മാരെ വിമതരല്ല, വിശുദ്ധരാണ്. നമുക്ക് വേണ്ടി സമരം ചെയ്യുന്ന വിശുദ്ധരാണ്. അവരെ ആദരിക്കാൻ നമുക്ക് പറ്റണം. ആ ഒരു ആദരവ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ സമരം സംഘടിപ്പിക്കുന്നത്. ഇത് നമ്മൾ ആർക്കും എതിരെയുള്ള സമരമല്ല, ആരെയും തോൽപ്പിക്കാനുള്ള സമരമല്ല, ആരെയും വെല്ലുവിളിക്കാനുള്ള സമരമല്ല. നമ്മുടെ വികാരിയച്ഛന്റെ വേദന മനസ്സിലാക്കി നമ്മുടെ അച്ഛന്റെ ജീവൻ സംരക്ഷിക്കാൻ നമുക്ക് വേണ്ടി വീണ്ടും വീടും കുടുംബവും ഉപേക്ഷിച്ച് വന്ന അച്ഛന്റെ പെങ്ങന്മാരും സഹോദരങ്ങളും മക്കളും അപ്പനും അമ്മയും നമ്മളാണ്. ആ വേദന, നമ്മുടെ മകന്റെ വേദന, നമ്മുടെ സഹോദരന്റെ വേദന, നമ്മുടെ അപ്പന്റെ വേദന, അത് ഉൾക്കൊണ്ട് ഈ രംഗത്തേക്ക് വന്നവരാണ് നിങ്ങൾ. നിങ്ങളെ ഞാൻ അകമഴിഞ്ഞ് അഭിനന്ദിക്കുന്നു. ഈ റാലിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയിക്കാനുള്ളത്, ഈ സമയത്ത് കോവിഡ് പ്രോട്ടോകോൾ നിലവിലുണ്ട്. അതുകൊണ്ട് അവിടെ ചെന്നാലും ആരും കൂട്ടം കൂടി നിൽക്കരുത്. അത്യാവശ്യം സാമൂഹ്യ അകലം പാലിക്കണം, മാസ്ക് ധരിക്കണം, ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധം ഒരു വഴി ചേർന്ന് വഴിയുടെ ഒരു സൈഡ് ചേർന്ന് പോകണം. അതുപോലെ തന്നെ നമ്മൾ ആരും മുദ്രാവാക്യങ്ങളൊന്നും വിളിക്കുന്നില്ല. നമ്മളിവിടുന്ന് കരുണക്കൊന്ത ചെല്ലിയാണ് പോകുന്നത്. ഇതൊരു പ്രാർത്ഥനാ റാലിയാണ്, പ്രതിഷേധ റാലി അല്ല. പ്രതിഷേധമായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ തോന്നിക്കോട്ടെ, നമ്മളതിന് തടസ്സമല്ല. പക്ഷേ നിങ്ങൾ ചെയ്യാവുന്ന കാര്യം ഈ റാലിയുടെ വീഡിയോയും ഫോട്ടോയും ഈ പരിപാടികളുടെ വീഡിയോയും ഫോട്ടോയും എത്ര പറ്റുമോ അത്രയധികം ഷെയർ ചെയ്യുക. എവിടെ വരെ എത്താൻ പറ്റുന്നോ അവിടെ വരെ എത്തണം. റോമിലെ പാർപ്പാപ്പയ്ക്ക് കാണാൻ പറ്റിയാൽ അവിടെ വരെ എത്തണം. അതിനുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ വന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. താങ്ക് യു രോഹിമാഷ്. സഭയുടെ ചരിത്രത്തെ പറ്റി കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നു. നമ്മുടെ വികാരങ്ങളെ തൊട്ടുണർത്തിയ ലോയിമാഷിന് ഒത്തിരി ഒത്തിരി നന്ദി. അടുത്തതായിട്ട് നമ്മുടെ ഈ പ്രാർത്ഥനാ റാലി ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട വൈസ് ചെയർമാൻ ഷിനോയ് ചേർന്ന് സ്നേഹത്തോട് ക്ഷണിക്കുന്നു. ഇടവകങ്ങളെ, നമ്മളൊരു ചുരുങ്ങിയ സമയം കൊണ്ട് ഇന്ന് രാവിലെ പറഞ്ഞു, വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മളുടെ ഒത്തൊരുമ, നമ്മുടെ സ്നേഹം
നമ്മുടെ അച്ഛനോടുള്ള പ്രതിബദ്ധതയെല്ലാം നമ്മൾ കാണിക്കാൻ വേണ്ടി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വന്നൊരു വികാരമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചില അമ്മച്ചിമാർ ഇന്നലെ അച്ഛനെ കാണാൻ പോയപ്പോൾ കണ്ണുനീർ വാർത്തു, മീൻസ് കരഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ നമ്മളുടെ ഉള്ളിലൊരു വേദനയും ഒരു വികാരവും ഉണ്ട്. ആ വേദനയും വികാരവും എല്ലാം നമ്മളുടെ സ്നേഹമാണ്, അച്ഛനോടുള്ള സ്നേഹമാണ്. അതൊരു പക്ഷേ അതിരൂപതയ്ക്കെതിരെയോ അല്ലെങ്കിൽ നമ്മളുടെ പിതാക്കന്മാർക്കെതിരെയോ അല്ല, നമ്മൾ നമ്മുടെ അച്ഛനെ സ്നേഹിക്കുന്നു, നമ്മളുടെ വികാരിയച്ഛനെ നമ്മൾ സ്നേഹിക്കുന്നു, നമ്മൾ അച്ഛന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ റാലിക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ റാലി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമുക്ക് രണ്ട് വരികളായിട്ട് നമ്മുടെ കപ്പകളിലേക്ക് പോവാം. രണ്ടിലൊരു ഫ്ലെക്സ് ഉണ്ടായിരിക്കും, അതിന്റെ പിന്നിൽ രണ്ട് വരികളായിട്ട് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട്, പ്രോട്ടോകോൾ പാലിച്ച് അകലം പാലിച്ച് നമ്മൾ പോകുന്നു. കരണക്കൊന്ന് ചൊല്ലിക്കൊണ്ട് വാഹനങ്ങൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ രണ്ട് വരിയിലൂടെ നമുക്ക് പോവാം. പിതാവേ, ഞങ്ങളുടെ ലോകത്തിലെ കരുണയായിരിക്കണമേ. പിതാവേ, ഞങ്ങളുടെ ലോകത്തിലെ കരുണയായിരിക്കണമേ. നിക്കല്ലേ, നിക്കല്ല, കട്ട പിടിക്കോ, നീ നടന്നോ. ഒരു
ഈശോയുടെ അതികാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത്
സാധാരണമായ വിടാത്തവളെ കുറിച്ച് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഈ പ്രതിഷേധ അല്ല നമ്മുടെ പ്രാർത്ഥനാ റാലി നമ്മൾക്ക് നമ്മളുമായി നമ്മുടെ ഈ അതിരൂപര അവസ്ഥകളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മളുമായി വിശദീകരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പോൾ കല്ലുകരണച്ചനെയും ക്രിസ്റ്റി മാടത്തലച്ചനെയും നമ്മളുടെ ഇടവക സമൂഹത്തിൻ്റെ പേര് ഈ റാലിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് സംസാരിക്കുന്നതിനായി ക്രിസ്റ്റിയനെ പോൾ അച്ഛനെ ഞാൻ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട ക്രിസ്റ്റി അച്ഛൻ, പ്രിയപ്പെട്ട സഹോദരി സാരന്മാരെ, നിങ്ങളുടെ ഈ പ്രാർത്ഥനാ റാലിയെ കണ്ടപ്പോൾ
അഭിമാനിക്കുകയാണ്. എത്ര സ്നേഹത്തോടും ഇന്നത്തെ സാഹചര്യത്തെ പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ടുമാണ് നിങ്ങൾ ഈ രംഗത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. മനസ്സിലാക്കുന്ന ദൈവത്തിന് നന്ദി പറയുകയാണ്. നിങ്ങൾ ആ പ്രാർത്ഥനയിൽ പ്രിയപ്പെട്ട ട്രോമച്ചനെ അനുസ്മരിക്കുന്നു. അച്ഛൻ്റെ മേൽ കരുണയായിരിക്കുന്നു. നമ്മുടെ അതിർത്തിയുടെ കരുണയായിരിക്കണം. നമ്മുടെ പിതാക്കന്മാരുടെ മേൽ കരുണയായിരിക്കുന്നു. നമ്മുടെ ഒരു പ്രതിഷേധ പരിപാടിയല്ല ഇത്. നമ്മുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 50 വർഷമായിട്ട് ഞാൻ പട്ടം വീട്ടിലേക്ക് 52 വർഷമാകുമ്പോഴും ഈ 50 വർഷത്തിലധികമായിട്ട് നമ്മൾ അനുഭവിച്ചു വന്ന ഒരു അവകാശം, അത് വേണ്ടത്ര ചർച്ച കൂടാതെ അതാണ് ഏറ്റവും പ്രയാസപ്പെട്ടത്. സാധാരണ സഭയിലൊരു കാര്യം നടക്കുമ്പോൾ ഒരു ഇടവകയിലൊരു കാര്യം വിചാരിച്ചെന്താ ചെയ്യാറില്ല. പാരിഷ് കൗൺസിലിന് വേണ്ടിയാണ് പൊതുയോഗം ചെയ്യാറുള്ളൂ. സഭയുടെ സംവിധാനം അതാണ്. സിനഡതിന് വേണ്ടിയിട്ടാണ്, വത്തിക്കാൻ സുനാസിന് വേണ്ടിയായിരുന്നു. വത്തിക്കാൻ സുനാസ് വരെ നമ്മളെല്ലാവരും കുർബാന, നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, ജനങ്ങളുടെ ഫേസ് ചെയ്തല്ലായിരുന്നു, ഭിത്തിയോട് ചേർന്നായിരുന്നു. പിന്നീട് അത് ഫലപ്രദമായി ബലിയർപ്പിക്കാൻ അത് സഹായിക്കണമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇതൊക്കെ ടോമച്ചൻ പറഞ്ഞാണ് വത്തിക്കാൻ സുനാസിൽ ഇത്തരം ഒരു പരിപാടി നടപ്പാക്കിയത്. ജനങ്ങളെ നേരെ തിരിഞ്ഞ് ജനങ്ങളും വൈദികളും എല്ലാവരും കൂടി ഈശോ ബലിയർപ്പിച്ചതുപോലെ, അപ്പസ്തലന്മാർ ബലിയർപ്പിച്ചതുപോലെ ബലിയർപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ആ സഭയുടെ അവകാശമാണ്. നമ്മൾ കഴിഞ്ഞ 52 വർഷം അത് അനുഭവിച്ചതാണ്. അത് പെട്ടെന്ന് ഒരു കാരണം കൂടാതെ വേറെ ചില പ്രത്യേക കാരണം കൊണ്ട് ഇവിടെ അത് പറയാൻ പറ്റിയ സാഹചര്യമല്ല. നമ്മളാരും ഇതിലല്ല. എന്ത് ചേഞ്ച് വരുത്താൻ നമ്മൾ എന്തല്ല, അത് ബോധ്യപ്പെടുത്തണം. ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഇന്ന വ്യത്യാസം നമ്മൾ വരുത്തുന്നു. ഗുണമുള്ളതാണ്, നമ്മൾ സ്വീകരിക്കും. ഞാൻ ദിവസങ്ങളിൽ ഇതിൻ്റെ ദോഷവശങ്ങളെ പറ്റി ഓർക്കായിരുന്നു. നമ്മൾ ഈ ദിവസങ്ങൾ ഓൺലൈൻ കുർബാന പലരും കണ്ടുകൊണ്ടിരുന്നത് ഞാൻ വെറുതെ വന്ന് ടി വിയിൽ ചാനൽ ടി വിയിലും അതുപോലെ വിറ്റ്നസ് ടി വിയിലും ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. അതിനകത്ത് ഞാൻ ഈ കുർബാന അർപ്പണ രീതി പുതിയതെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കണ്ട പ്രത്യേകത, ഭിത്തിയോടെ അച്ഛൻ ചേർന്ന് നിൽക്കുമ്പോൾ ഈ ടി വി ക്യാമറ അച്ഛനും മുമ്പിലാണ് ഉപയോഗിക്കണത്, സൈഡിൽ നിൽക്കണേ. തിരുവസ്തിയെയും അച്ഛനെയും മുഖം കാണാവുന്ന രീതിയിലാണ്. അപ്പം പുറന്നിരിഞ്ഞ് കണ്ടിട്ടൊന്നും കാര്യമില്ല, അവർക്ക് മനസ്സിലായതിൻ്റെ പേരിലാണ്. പിന്നെ അതുകൊണ്ട് ചെയ്യുന്നു അത്തരത്തിൽ. അപ്പം ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ അച്ഛന്മാർ ഒരഞ്ചാറ് പേര് അതെല്ലായിടത്തും കാണുമല്ലോ, അവർ ബാക്കി എല്ലാം ഒറ്റക്കെട്ടായിട്ട് മിക്കവാറും നമ്മുടെ ഈ നീതിക്ക് വേണ്ടിയുള്ള, നമ്മുടെ അവകാശത്തിന് വേണ്ടിയുള്ള, ഈ അവകാശം എന്ന് പറഞ്ഞാൽ ഭൗതികമായ എന്തെങ്കിലും കാര്യത്തിനുള്ള അവകാശമല്ല, നമ്മുടെ തലമുറയ്ക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഈശോയുടെ ബലിയർപ്പിച്ച് ഈശോയുടെ ചൈതന്യം ഉൾക്കൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്താനും സഭകൾക്ക് വേണ്ടി ജീവിക്കാനും പറ്റുന്ന രീതിയിലുള്ള ബലിയർപ്പണം, അതാണ് നമ്മുടെ ബലിയർപ്പണത്തിൻ്റെ പ്രത്യേകത. അവിടെ നിന്നാണ് അത് പവർ ഹൗസാണത്. ആ പവർ ഹൗസുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് നമുക്ക് പ്രവർത്തിക്കാൻ ശക്തി കിട്ടുക. അതിനുള്ള അവസരമാണ് കുർബാന അവസരത്തിൽ ഉണ്ടാവുക. അത് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ നമ്മൾ ചെയ്തു വന്നിരുന്നു. മാറ്റം പറ്റി കുഴപ്പമില്ല, നമ്മൾ സ്വീകരിക്കാം. പക്ഷേ അത് വെറും മാറ്റത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടിയിട്ടോ, പാരമ്പര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈശോ പാരമ്പര്യത്തിനെതിരായിരുന്നു. പാരമ്പര്യങ്ങളല്ല ഈശോ പ്രാർത്ഥിച്ചത്. സ്നേഹവും കാരുണ്യവും നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രിസ്തുവിൻ്റെ അനുയായിയുടെ മുഖമുഖത്തിലാണ് സ്നേഹവും കാരുണ്യവും. ഈശോയുടെ രീതിയതാ, പിതാവിനെ വെളിപ്പെടുത്തുന്ന ഈശോയുടെ രീതിയതാ. അത് സ്വീകരിക്കാനായിട്ട് നമ്മുടെ ബലിയർപ്പണം നമ്മളെ സഹായിക്കണം എന്ന് നീട്ടി പറയുന്നത് നിങ്ങളെ അങ്ങേറ്റം അഭിനന്ദിക്കുകയാണ്. ടോമച്ചനോട് ചേർന്ന് നിന്ന് ടോമച്ചൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, ടോമച്ചൻ ഒരു കൊല്ലം ഒരു വർഷം എൻ്റെ കൂടെ കാഞ്ഞൂർ പള്ളിയിൽ റിലിജിയൻസ്ക്ക് ഉണ്ടായിരുന്നു, എനിക്കറിയാം. ഇത്രയും ആത്മാർത്ഥമായിട്ട് എന്ത് കാര്യം ചെയ്യാനും 100% വിശ്വസ്തയോ ആത്മാർത്ഥമോ ചെയ്യുന്ന അച്ഛനാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അച്ഛന് രംഗത്ത് പറ്റിക്കുന്നാണെങ്കിലും ഞങ്ങൾക്കെല്ലാം പ്രചോദനമാകാവുന്ന രീതിയിലാണ് അച്ഛൻ്റെ പ്രവർത്തനം. അച്ഛൻ ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ ഈ ധാർമ്മിക സമരം ഞാൻ വിജയിപ്പിക്കും, തീർച്ചയാണ് വിജയിപ്പിക്കുമെന്ന് ആശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഒഴിവാക്കളുടെ സമയം ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ. സ്നേഹം നിറഞ്ഞ പോളച്ച, സ്നേഹമുള്ള കാടുകുറ്റി ഇടവാങ്ങള്, ഒത്തിരി സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ഈ സമൂഹത്തെ കാണുമ്പോൾ മനസ്സിൽ തോന്നുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ വികാരീസിനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി. നിങ്ങളുടെ വികാരീസിനെ സ്നേഹിക്കുന്നതിൻ്റെ അളവാണ് നിങ്ങൾ നിങ്ങളോട് ഒരുമിച്ച് കൂടിയത്. നമ്മുടെ രൂപതയ്ക്ക് വേണ്ടി 450 വരുന്ന നമ്മുടെ വൈദികരെ പ്രതിദാനം ചെയ്തുകൊണ്ടാണ് ബാബുച്ചനും തോമച്ചനും ഭരണയിലുള്ളത്. ആ അച്ഛന് വേണ്ട പിന്തുണ നൽകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതിലൊത്തിരി അഭിമാനമുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അച്ഛന്മാരുടെ വാട്സാപ്പ് ഗ്രൂപ്പ് നോക്കുമ്പോൾ കാടുകുറ്റി പള്ളിയിൽ നിന്ന് പലതവണ പല വിഭാഗങ്ങളായിട്ട്
കുടുംബമായിട്ട് പോകുന്നവരുണ്ട്, ഒരു കൂട്ടായ്മയുടെ പേരിൽ പോകുന്നവരുണ്ട്. അങ്ങനെ പലരും അവിടെ ചെന്ന് അച്ഛൻ്റെ കൂടെ ഇരുന്ന് കൊന്ത ചൊല്ലി. ഇന്നലെ കാടുകുറ്റി പള്ളിയിൽ നിന്ന് ഒത്തിരി ആൾക്കാർ പോയി അച്ഛൻ്റെ കൂടെ ഇരുന്ന് കൊന്ത ചൊല്ലി എന്ന് പറഞ്ഞു. അതിലൊരു അച്ഛൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതാണ്. ഒരമ്മച്ചി അവിടെ ഇരുന്ന് കരയിലായിരുന്നു പറഞ്ഞു കൊന്ത ചൊല്ലിക്കൊണ്ട്. അങ്ങനെയുള്ളവരെ നമ്മുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ആ കണ്ണീരിന് വില ഉണ്ടാകുന്ന പ്രാർത്ഥനയാണ്. ഈ രൂപതയെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മൾ എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നത്, അതിൻ്റെ കാരണത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് കർത്താവ് അർപ്പിച്ച ബലി അതുപോലെ അർപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് അവസരം തരണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നലെ നിങ്ങളവിടെ പോയത്. ഇന്ന് പോയതിൻ്റെ ഫോട്ടോ കണ്ടു. നിങ്ങളുടെ ആ പിന്തുണയ്ക്ക് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം തോമസിനെ അങ്ങനെ അവിടെ കിടക്കുന്നതിൻ്റെ കാരണം നിങ്ങളുടെ പിന്തുണയാണ്. ആ പിന്തുണയും പ്രാർത്ഥനയും ഒരിക്കലും നിർത്തരുത്. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇത് ആരെയും വേദനിപ്പിക്കാനോ ആരെയും മോശക്കാരായിട്ട് കാണിക്കാനോ ആരെയും തെറ്റുകാരാണെന്ന് കാണിക്കാനോ വേണ്ടിയുള്ള ഒരു പ്രയത്നമല്ല. പകരം നമുക്ക് അവകാശപ്പെട്ടത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു അധ്വാനമാണ്. ആ അധ്വാനത്തിൽ നിങ്ങൾ പങ്കുകാരാകുന്നുണ്ട്. തോമസിന് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ തോമസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. അത് അച്ഛന് ശക്തി നൽകട്ടെ. അച്ഛന് മാത്രമല്ല, നല്ല തീരുമാനങ്ങൾ അധികാരപ്പെട്ടവരുടെ കയ്യിൽ നിന്ന് ഉണ്ടാകാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് അവരിൽ പ്രവർത്തിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തോമസിന് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നല്ല തീരുമാനങ്ങൾ ആലോചിച്ച് വിവേകത്തോടെ തീരുമാനിക്കാനായിട്ട് അവർക്കും കൃപയാകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ഇവിടെ കൂടി എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങളും അതോടൊപ്പം പ്രാർത്ഥനകളും നേരുകയാണ്. പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിച്ച് പോകാം. കാരണം നമ്മുടെ ശക്തി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്, വിശുദ്ധ കുർബാനയാണ്. ആ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയാണ് നമ്മൾ അവകാശത്തോടെ നിൽക്കുന്നത്. ആ പ്രാർത്ഥന നമ്മളെ വഴി നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഗായക സംഘം നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രാർത്ഥന റാലി അവസാനിപ്പിക്കുന്നതാണ്. ഇവിടെ ഒരു ബലി സാധ്യ.
നന്ദി പറയുന്നതിനായിട്ട് നമ്മുടെ മതാധ്യാപകൻ വർഗീസ് മാഷ് സ്നേഹത്തോട് ക്ഷണിക്കുന്നു. ഈശോയിലെ ഏറ്റവും സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിരൂപതയിലെ ശ്രേഷ്ഠ പുരോഹിതനായ അംഗമപ്പരട്ടി പള്ളിയിലെ സഹവികാരിയായ ക്രിസ്റ്റി അച്ഛൻ, പ്രിയപ്പെട്ട വൈസ് ചെയർമാൻ കൈകാരന്മാരെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ വികാരി അച്ഛൻ 4 ദിവസമായിട്ട് ഉപവാസം ചെയ്ത് പ്രാർത്ഥനയിൽ അരമനയിൽ കട്ടലിൽ കിടക്കണം. ഇന്ന് കാണാൻ പോയിരുന്ന അമ്മച്ചിമാർ കണ്ടു കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, അച്ഛൻ വളരെ ക്ഷീണിതനാണ്, പക്ഷെ ഒന്നും സംസാരിച്ചില്ല, നന്നായിട്ട് പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അച്ഛൻ. അത് മുഖത്ത് നോക്കാതെ പറഞ്ഞു, അത്രയും വിഷം വന്ന അച്ഛന് ക്ഷീണമുണ്ട്. നമ്മൾ ഇവിടെ ഇടവകയിലെ ജനങ്ങൾ കുറേ പേര് വന്ന് അച്ഛനുള്ള സ്നേഹം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ കടമയും ധർമ്മവുമാണത്. അപ്പോൾ ഈ പാട്ട് പാടിയപ്പോൾ പറഞ്ഞതുപോലെ ഇനി വരുന്ന നമ്മുടെ കൊച്ചു തലമുറയ്ക്ക് നമ്മളിപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ആ ജനാഭിമുഖ കുർബാന നമുക്ക് കാണാനായിട്ടുള്ള അവസരത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാ സമരമാണത്. അച്ഛൻ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് പല സ്ഥലങ്ങളും കുർബാനകൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഞായറാഴ്ച പാലക്കാട് ഒരു മാമോദിസിക്ക് പോയപ്പോഴും അവിടെ കുർബാനയെല്ലാം അങ്ങോട്ട് തിരിഞ്ഞായിരുന്നു. അവസാനത്തെ ഒരു വാർ വെക്കാൻ വേണ്ടി മാത്രം അച്ഛൻ ഞങ്ങൾ തിരിഞ്ഞുള്ളൂ. നമ്മൾ ഇന്ന് ഒരു 40-50 കൊല്ലങ്ങളായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആ കുർബാനയുടെ ചൈതന്യം, നമ്മൾ ഈ വൈദികനോടൊത്ത് ഈശോയോട് ഒന്നിച്ച് അർപ്പിക്കുന്ന ആ ബലിയുടെ ആ തീക്ഷ്ണതയൊന്നും എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ല. ചെറുപ്പത്തിൽ അമ്മയുടെ കൂടെ പള്ളി പോകുന്നു, അമ്മ എന്നെ അവിടെ കൊണ്ടിരുത്തിയിട്ട് അവർ കൊന്തയെടുക്കും. അച്ഛൻ അടുത്തായാലും കുർബാനയിലുണ്ടാവും. ഇപ്പുറത്തെ അപ്പാപ്പന്മാർ കൊന്തയിലിട്ടുണ്ട്, അവിടെ അമ്മമാർ. കുർബാന കഴിഞ്ഞ് അച്ഛൻ്റെ വാർഡ് കിട്ടുമ്പോൾ എല്ലാവരും തിരിച്ച് എന്നെയും കൊണ്ട് കൊച്ചുകളെയും കൊണ്ടിട്ട് പോരും. അതാണ് പഴയ കുർബാന. പഴയ ആൾക്കാർക്ക് എല്ലാം ഓർമ്മയുണ്ടാവും, എനിക്കിപ്പോഴും ചെറിയ ഓർമ്മയുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നമ്മൾ 40-50 കൊല്ലങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആ കുർബാന യാതൊരു കാരണവുമില്ലാതെ നമ്മളിൽ നിന്ന് തട്ടിപ്പറിക്കാനായിട്ടാണ് ചില ആളുകളുടെ ശ്രമം. അത് വിജയിപ്പിക്കരുതെന്ന് നമുക്ക് അതിയായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയങ്ങളാണത്. ഇന്ന് പോയ അമ്മച്ചിമാർ നമ്മുടെ കരിയിൽ പിതാവിനെയും കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞത്, പിതാവും വളരെ വിഷമത്തിലാണെന്ന് തോന്നുന്നു, ഒത്തിരി ക്ഷീണത്തിലെ പിതാവെന്ന്. സമ്മർദ്ദങ്ങളുടെ ഫലമാകാം, എന്തെങ്കിലുമൊക്കെ ആകാം. നമ്മുടെ പ്രാർത്ഥനകൾ ഒത്തിരി ആവശ്യമുള്ള സമയങ്ങളത്. നമുക്കും നാളെ മുതൽ വേണമെങ്കിൽ ഉപവസിച്ച് അച്ഛനോടൊപ്പം പ്രാർത്ഥിക്കാം, നമ്മുടെ വീടുകളിരുന്നുകൊണ്ട്, പള്ളിയിൽ പോയിരുന്നുകൊണ്ട്. കാരണം നമുക്ക് ഈ ദിവസമയങ്ങൾ വളരെ പ്രാധാന്യമുള്ള സമയങ്ങളത്. ഇത് കഴിഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇത് നമ്മളുടെ ഒരു എന്താ പറയുക, നമുക്ക് നേടിയെടുക്കേണ്ടതായ, നമ്മുടെ കൊച്ചു തലമുറയ്ക്ക് നേടിയെടുക്കേണ്ടതായ ഒരു അത്യാവശ്യമാണത്. നമ്മൾ എന്തോരോ ആസ്വദിച്ചും അനുഗ്രഹിച്ചും ഒക്കെയാണ് പള്ളിയിൽ പോയിട്ട് വന്ന് നമ്മളെ രൂപങ്ങളൊക്കെ തൊട്ട് മുത്തി കുർബാന കഴിയുമ്പോൾ നേർച്ചയിട്ട് ഉണ്ണീശ്വര അടുത്ത് പോയിട്ട് പ്രാർത്ഥിച്ചൊക്കെ വരുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ അതൊന്നും അവിടെ കാണില്ല, കുരിശിലൂപം വരെ ഇട്ട് മാറ്റുന്നതാണ് കേൾക്കുന്നത്. കൊന്ത ഉണ്ടാവില്ല, കുരിശിൻ്റെ വഴി ഉണ്ടാവില്ല. ഇതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറത്താണെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും അങ്ങനെ ആവാം ആണ്. അതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് വേണം തീർച്ചയായിട്ടും. ഇത് അതിനുള്ള നമ്മുടെ ഒരു ചെറിയൊരു ചുവടുവെപ്പാണ്. നമ്മൾ അച്ഛനോട് കൂടി നമ്മളിവിടെ വന്ന് നമ്മുടെ സ്നേഹം അച്ഛനോട് പ്രകടിപ്പിക്കുക ചെയ്യണം. നമ്മുടെ കടമയാണത്. ലോയി മാഷ് പറഞ്ഞോണം, നമുക്ക് വേണ്ടി വീടും നാടൊക്കെ വിട്ട്
numărul edevagii la numărul servicii am anunțat cine servicii la numărul cardamii anunțat deu numărul aștepti totul da jurisul de avale de la Iisus genul un caier urtii ciorurtii chatea varin daicida et numărul tiri vajen va aici nandu avade unda aici na ard prav cu vikin na vreca odice meșe ca tati maricit genda Iisus parne de genda bavanem prapten eda alie manuma inno ca Iisus vana celpa chatea vara ella celva adrele valida care decanteva de niște două nu, adică abordăciunul nostru favorită, numărul numărul Iisuse parne partică, numărul cairea mai de partică, numărul de vigarie, ce, iubirea nu poate boli, numărul parle că tericiu varina are gătăre, cairea neadevărat sunte avana, adică numărul numai de partică, toate vreun partică numai de, să adică niște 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 parne vădam, uvoțește partică, niște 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 parne ai noile, ori abiertică ai noile. Iniem, numcă niște că cei îndată vorim, să arici nu vorim că elfen nu poți nu a cei îndată, numcă arici că poți a cei nu cerii vor sănătoși că curăca, a cei noroc niște că ande samșairi ce vorăm, lucrul numărul leavuri cei îndată agrei că nu, n-am nici parai n-am vrea unde n-am curte că poți nici, numărul vârlare, jângare cu deia vorde, Iisuse că prin Iisuse de partic, a cei vede numărul, n-am aici de partic na, să bicii vede partic na, n-ale tirman da mări partic na, adi arii gânda cândă doarca mede amul partic na. Nampulai berdoa nalar perhatikan, nampuk ini nalar kurban berdoa, itu matra nalar perhatikan, ok berdoa nalar perhatikan ni lah. Aduh Dewan ke atol nalar perhati cikai ni, Dewan ke itu. Nampulai eda, nampulai adi rupa ni le, seresta perjuangan dengan ayah, kalu korang achen, nampulai orang bandar samsaari cium, ini sanjaya samai itu, achen nampuk berendi kardu itu le bandung, achen orang yang anda faham ni ni kahari illah, nampulai adi rupa ni le, 52 wajan sevenin cium, perjuangan dengan ayah sevenin cium, jubile agosi cikai ni. Itu sesuatu berbeza nana kelihatan aja. Aja noda ulla, ah, walaupun senyum nara jangan nanggil kerjanya dia, jangan udah apa kira. Kristi aja, kerja pelajar sahaja biar dia kerja kristi aja. Nampol karya mai samseri jo, nampol paranya, nampol entah cie ini nampol paranya anu, ah, nahlah budaya singgal tu, ah, sahaja budaya singgal tu macam ni jangan dia nanggil paranya. Ini nene bandingan itu perwarti cah, nampol vice chairman, kai karya mari, semua orang. Jangan entah nanti baru ya, nak kedua kedua ini lah. Ibaru orang ini perantara samaram, ini perantara rali, one macam yang macam kedua kedua ini lah. Semua orang itu, ini kunjung maklul orang, beli orang orang, apa cuma ada macam orang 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 lah. Agar itu mahu nanti, jangan ibaru jaga perhatian. Semua orang itu, orang kecil pun nanti baru ni orang. Ini sebenarnya orang, nama dia kari ngan salit cuci, ni mana perantici cuci orang. Jangan dua kelas, saya pikir tu, ye kelas. Bucu peradaban kita dalam perjalanan. Nampak mata mungkin kontrol perhati kaya ni mana tinggal dia le, abang mana peristiwa mana ni nak kira ni, kadang hari ni hendak berada ni, ni sahaya ni yang le perhati orang sihir kira ni, abang ni kaya ni dia mana ni berada ni, ini asas terus ni, nampak orang ni terus ni ada di kira ni, yang le perhati siapa ni yang le tinggal dia le kandung orang kira ni, yang le lelai utter bicara ni, ishar beli apa bicara. Anca ini nak urutkan deh. Icha orang terus cie aite, samau tu biar dikan. Belagi nada ni orang pernah terangkan ni. Ijan tte kaya ni orang, orang dah lala perubatan orang, orang naji baik ni. Kadang isi isi orang tu dia, kita awal dia tenis ni, gom beristar mana sahwaso. Nama ni ada orang, nama ni pergi pergi lala orang orang lari gitu. Samaan je nama ni town, town macam orang macam sahwaso orang orang lari gitu. Anak maya sahwaso orang orang lari gitu. Beristar mama orang dah tiga hari orang, perjuah di pihir, ini perasaan. Isu agama ini kita terus berusaha untuk sahaja kita, perlu, perlu dilakukan. Isu misalnya, saya.